ഗവർമാരെ ദൈവനാമത്തിൽ വന്ദനം. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ എഫ് എസ് ലേഖനമായിരുന്നു നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചത്. ഞാൻ ചിന്തിക്കുന്നത് റോമാലേഖനം 9-ാമത്തെ അധ്യായം ചിന്തിക്കാമെന്നാണ് കരുതിയത്. അന്നേരം അതിന് മുന്നോടിയായിട്ട് അതിൻ്റെ ഒരു ചില കാര്യങ്ങൾ, ഇൻട്രൊഡക്ഷനായിട്ട് ചില കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം റോമാലേഖനം 9-ാമത്തെ അധ്യായം പഠിക്കുന്നതിന് മുമ്പ് തന്നെ അതിലെ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നും എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടതെന്ന് നമ്മൾക്ക് ക്ലിയർ ആയിട്ട് ഒരു ബോധ്യം ഉണ്ടാവേണ്ടതാണ്. റോമാലേഖനം 9-ാമത്തെ അധ്യായത്തിൽ യഥാർത്ഥത്തിൽ പൗലോസ് പഠിപ്പിക്കുന്ന പ്രധാന കാര്യം, ദൈവം ചെയ്യുന്ന എല്ലാ കാര്യവും നീതിപൂർവമാണ്, അല്ലെങ്കിൽ ദൈവം നീതിമാനാണ് എന്നും, എന്നാൽ ദൈവം നീതിമാനായിരിക്കുമ്പോൾ തന്നെ, എല്ലാവരിടത്തും ദൈവം നീതി ചെയ്യുമ്പോൾ തന്നെ, ദൈവം ചിലരോട് കരുണ കാണിക്കുകയും ചിലരെ ദൈവം കഠിനപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കാര്യമാണ് റോമാലേഖനം 9-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത് തുടർച്ചയായിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. വളരെ വിശാലമായിട്ടൊരു സബ്ജക്റ്റ് ആണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിന് മുമ്പായിട്ട് ദൈവത്തിന്റെ കരുണയെപ്പറ്റിയും ദൈവത്തിന്റെ നീതിയെപ്പറ്റിയും ദൈവവചനം എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള പഠനങ്ങളിൽ ബാക്കി കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. നേരെ ഞാൻ ചിന്തിക്കുന്ന ദൈവാനുവദിക്കുകയാണെങ്കിൽ അടുത്ത 2 ആഴ്ച കൊണ്ട് റോമാലേഖനം 9-ാമത്തെ അധ്യായം 10-ാമത്തെ അധ്യായവും നമുക്ക് ചിന്തിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അതിന് മുമ്പായിട്ട് ഈ ഒരു വിഷയം ഇന്ന് നമുക്ക് വിശദമായിട്ട് ചിന്തിക്കാം. ദൈവത്തിന്റെ നീതി, ദൈവത്തിന്റെ കരുണ എന്നീ കാര്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ നീതി കരുണ എന്നുള്ളതിനെ പറ്റി ഉള്ള ദൈവവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ജസ്റ്റിസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഡിസേർവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുക, അത് നീതിപൂർവമായിരിക്കണം നമ്മളുടെ അടുത്ത് എല്ലാവരും ഇടപെടേണ്ടതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അന്നേരം ദൈവം എല്ലാവരുടെടുത്തും നീതിപൂർവമാണ് ഇടപെടുന്നത്. അതായത് നമുക്ക് ഡിസേർവ് ചെയ്യുന്ന കാര്യം ദൈവം ഒരിക്കലും മുടക്കുന്നില്ല. ദൈവം അത് നമുക്ക് ഡിസേർവ് ചെയ്യുന്ന കാര്യം തന്നെ തിരികെ തന്നെ ചെയ്യും. എന്നാൽ കരുണ, മേഴ്സി എന്ന് പറയുന്നത് നമുക്ക് ഡിസേർവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ്, മോർ ദാൻ ബി ഡിസേർവ്. അതാണ് മേഴ്സി എന്നുള്ള കാര്യം. ഈ കാര്യങ്ങൾ ദൈവവചനം വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അന്നേരം ആ കാര്യങ്ങൾ ദൈവവചനത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. കർത്താവ് ദൈവത്തിന്റെ കരുണയെയും ദൈവത്തിന്റെ നീതിയെയും വെളിപ്പെടുത്തുന്നത് പല ഉപമകളിൽ കൂടിയാണ്. ദൈവം എപ്പോഴും, കർത്താവ് എപ്പോഴും ദൈവരാജ്യത്തിലെ മർമ്മങ്ങൾ ഉപമകളിൽ കൂടിയാണ് വിശദീകരിക്കുന്നത്. കർത്താവിന്റെ ഉപമകൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കർത്താവ് എപ്പോഴും സ്വർഗരാജ്യത്തിലെ കാര്യങ്ങൾ ലളിതമായിട്ട് വ്യക്തികൾക്ക് മനസ്സിലാക്കാനായിട്ട് കർത്താവ് അത് ഉപമകളിൽ കൂടി വിശദീകരിക്കുന്നു. ഈ ഉപമകളുടെ ഒരു പ്രത്യേകത, കർത്താവ് പഠിപ്പിക്കുന്ന എല്ലാ ഉപമകളുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഉപമകളിൽ വലിയ രഹസ്യങ്ങൾ കർത്താവ് ഒളിപ്പിച്ചു വെച്ചിട്ടാണ് പറയുന്നത്. ഇല്ലെങ്കിൽ അതിൽ ആ ഉപമകൾ കേൾക്കുമ്പോൾ ഒരു കഥ പോലെ തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ വലിയ മർമ്മങ്ങൾ കർത്താവ് രഹസ്യമായിട്ട് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ കർത്താവിൻ്റെ ഈ ഉപമകളുടെ അവസാനത്തിലേക്ക് വരുമ്പോഴാണ് ആ ഉപമയിലുള്ളൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ആ ട്വിസ്റ്റിലാണ് ഈ ഉപമയുടെ സന്ദേശം സാധാരണ കർത്താവ് വെച്ചിട്ടുള്ളത്. നമ്മൾ എല്ലാ ഉപമയും പഠിക്കുമ്പോൾ നമുക്കത് ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കർത്താവ് ഉപമകൾ പറയുന്നതിന് പ്രധാനമായിട്ടും രണ്ടുദ്ദേശമാണുള്ളത്. ദൈവത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്ന്, കേൾക്കുന്നവരിൽ ചിലർക്കിത് മനസ്സിലാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഉപമകൾ പറയുന്നത്. അത് യെശയ്യാ പ്രവചനത്തിൽ നിന്ന് കോട്ട് ചെയ്ത് കർത്താവ് തന്നെ പറയുന്നുണ്ട്, കേൾക്കുന്നവർക്ക് മനസ്സിലാകാതിരിക്കാൻ അവൻ ഉപമകളിൽ സംസാരിച്ചു. കാരണം കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകരുത്. കാരണം കർത്താവിനെ യഥാർത്ഥമായിട്ട് ഫോളോ ചെയ്യുകയും യഥാർത്ഥമായിട്ട് എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഉപമകളിൽ കൂടി സംസാരിക്കുന്നത്. രണ്ടാമത്, കർത്താവിനെ പിന്തുടരുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ കർത്താവിനോട് കൂടുതലായിട്ട് അടുത്ത് വന്ന് ഈ ഉപമകളുടെ രഹസ്യം ചോദിക്കുന്നവർക്ക് അത് ലളിതമായിട്ട് ദൈവീക സത്യങ്ങൾ, സ്വർഗീയ സത്യങ്ങൾ മനസ്സിലാക്കാൻ കൂടിയിട്ടാണ് കർത്താവ് ഉപമകളിൽ കൂടി സംസാരിക്കുന്നത്. അന്നേരം ദൈവത്തിന്റെ നീതിയെയും ദൈവത്തിന്റെ കരുണയെയും പറ്റി കർത്താവ് ഉപമകളിൽ കൂടി വ്യക്തമാക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഉപമയാണ് മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലുള്ളത്. നമുക്ക് ആ കാര്യം ആദ്യം ഒന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായം, Matthew chapter 20 verse 1 to 16. അവിടെ കർത്താവ് മുന്തിരിത്തോട്ടത്തിലെ ചില വേലക്കാരെ പറ്റിയുള്ള ഉപമയാണ് കർത്താവോട് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഞാനതൊന്ന് പെട്ടെന്നൊന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം അതിന്റെ വിശദീകരണത്തിലേക്ക് പോകാം. സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട വീട്ടിടയവനോട് സദൃശ്യം. അന്നേരം ഞാൻ പറഞ്ഞതുപോലെ സ്വർഗരാജ്യത്തിലെ ചില മർമ്മങ്ങൾ ലളിതമായിട്ട് ഭൂമിയിലുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഉപമകളിൽ കൂടി പറയുന്നത്. ഈ ഉപമയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഭൂമിയിലുള്ള ഒരു കാര്യത്തിന് ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്ക് ചെയ്യില്ല. കാരണം ഇവിടെ മുന്തിരിത്തോട്ടത്തിലെ
ഉടയവൻ വേലക്കാരുടെ അടുത്ത് ചെയ്യുന്ന രീതിയിൽ ഇന്ന് ഭൂമിയിലെ ഒരു ജോലി ഉടമസ്ഥൻ, ഒരു എംപ്ലോയർ എംപ്ലോയീസിന്റെ അടുത്ത് ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യില്ല. കാരണം അങ്ങനെ ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഒരു സന്ദേശം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഉപമ പറയുന്നത്. നേരെ സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട ഒരു വീട്ടുടയവനോട് സഹകരിച്ചെന്നാണ് പറഞ്ഞത്. നേരെ സ്വർഗരാജ്യത്തിൽ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് വിശദീകരിക്കുന്നത്. എന്നിട്ട് അവർ പുലർച്ചെ രാവിലെ ഇദ്ദേഹം പോയിട്ട് കുറച്ച് വേലക്കാര് നിൽക്കുന്നത് കാണുകയാണ്. അവരെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് ഒരു ദിവസത്തേക്ക് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിട്ട് അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുകയാണ് രണ്ടാമത്തെ ബാക്കി. അന്നേരം ഒരു ആദ്യത്തെ ഫസ്റ്റ് ഗ്രൂപ്പ് ആൾക്കാരെ അവിടെ കാണുകയാണ്. അവരുടെ അടുത്ത് ഒരു കോൺട്രാക്റ്റിലേക്ക് വരികയാണ്, ഒരു എഗ്രിമെന്റിലേക്ക് വരികയാണ്. നിങ്ങൾ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ വെള്ളിക്കാശ് തരാം എന്നുള്ള എഗ്രിമെന്റിലേക്ക് വരികയാണ്. അവരും അത് തന്നെ സമ്മതിക്കുകയാണ്. അന്നേരം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട, ഒരു വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഒരു ന്യായമായ കൂലിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള ഒരു കൂലിയോ ആണ്. ഇത് ഒരു എഗ്രിമെന്റിലേക്ക് വരുന്ന വേലക്കാർ എന്ന് പറയുന്നത് അവർ വളരെ സ്കിൽഫുൾഡ് ആയിട്ടുള്ള ഒരു വർക്കേഴ്സ് ആവാനായിട്ടാണ് സാധ്യത. കാരണം ആദ്യമേ തന്നെ രാവിലെ തന്നെ ഒരു കൂട്ടരെ വിളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർ വന്ന് നിൽക്കുമ്പോൾ അവരെ വിളിക്കണമെങ്കിൽ, അവർ വളരെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും വളരെ കഴിവുള്ളവരുമായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണ് അവരുടെ സാലറി ആദ്യം തന്നെ ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അവർ മുമ്പോട്ട് പോവാണ്. നേരം 1:00 നേരം എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറാണ് അവിടുത്തെ ജോലിയുടെ സമയം. എന്ന് വെച്ചാൽ രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് ജോലിയുടെ സമയം. രാവിലെ തന്നെ ഒരു കൂട്ടരെ വിളിച്ചു, അവരുടെ 12 മണിക്കൂർ ജോലി ചെയ്യുന്നതിന് ഒരു വെള്ളിക്കാശാണ് അവരുടെ അടുത്ത് എഗ്രി ചെയ്യുന്നത്. മുമ്പോട്ട് പോകുമ്പോൾ 3:00 നേരത്ത് പുറപ്പെട്ടു. ചിലർ ചന്തയിൽ മെനക്കെട്ട് നിൽക്കുന്നത് കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:00 നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞു 9 മണിയായി. 9 മണിക്ക് ചെല്ലുമ്പോഴേക്കും ചിലർ ചന്തയിൽ മെനക്കെട്ട് നിൽക്കുന്ന കേൾക്കുകയാണ്. അവരുടെ അടുത്ത് പറയാണ്, നിങ്ങളും മുന്തിരിത്തോട്ടത്തിൽ പോവുകയും ന്യായമായത് തരാമെന്ന് പറഞ്ഞു. അന്നേരം അവരുടെ അടുത്ത് എത്രയാണ് സാലറി എന്ന് പറഞ്ഞില്ല, പക്ഷെ അവരടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് ന്യായമായ കാര്യം ഞാൻ തരും എന്ന് പറഞ്ഞിട്ട് അവരും പോയി. പിന്നെ 9 മണി കഴിഞ്ഞു വീണ്ടും 6:00 നേരത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 12 മണി നേരത്ത് ചെന്നപ്പോൾ കുറച്ചുപേരെ കണ്ടു. അവരുടെ അടുത്തും ഇങ്ങനെ തന്നെ പറഞ്ഞു, മുകൾ പറഞ്ഞതുപോലെ സാലറി ഫിക്സഡ് സാലറി എത്രയാണെന്ന് പറഞ്ഞില്ല, പകരം അവരടുത്ത് പറഞ്ഞു മുന്തിരിത്തോട്ടത്തിൽ പോകുകയും ന്യായമായത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. 9:00 നേരത്ത് പിന്നെ 6:00 നേരത്ത് ചെന്നു, 9:00 നേരത്തും ചെന്നു. 9:00 നേരത്ത് ചെന്നപ്പോഴും അങ്ങനെയാണല്ലോ. 12 മണി കഴിഞ്ഞു, പിന്നെ 3 മണിക്ക് ചെന്നപ്പോഴും അങ്ങനെ കുറച്ചുപേരെ കണ്ടു. അവരിടത്തും ഇതേ കാര്യം തന്നെ പറഞ്ഞു. 11:00 നേരത്ത് ചെല്ലുകയാണ്, അതായത് 5 മണി ആയി കഴിഞ്ഞു. 6 മണി വരെയാണ് ഡ്യൂട്ടി ടൈം, ഇവിടെ 5 മണി ആയപ്പോൾ അവൻ അവിടെ ചെന്നപ്പോൾ ചിലർ മെനക്കെട്ട് നിൽക്കുന്നത് കണ്ട്, നിങ്ങൾ പകൽ മുഴുവൻ ഇവിടെ മെനക്കെട്ട് നിൽക്കുന്നത് എന്തെന്ന് ചോദിച്ചു. എന്നിട്ട് ഇവരത് പറയാ ചോദിക്കുകയാണ് നിങ്ങൾ പകൽ മുഴുവൻ, അന്നേരം അവർ രാവിലെ തൊട്ട് ഇത്ര നേരം അവരവിടെ നിൽക്കുകയാണ്. അന്നേരം അവരെ അവർ അന്നേരം വന്നവരല്ല, രാവിലെ തൊട്ട് നിൽക്കുന്നവരാണ്. അന്നേരം അവർ ചോദിക്കുകയാണ് നിങ്ങൾ പകൽ മുഴുവൻ എന്തിനാണ് അവർ മെനക്കെട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ് ഞങ്ങളെ ആരും കൂലിക്ക് വിളിക്കായികൊണ്ട് അത്രയെന്ന് അവർ പറഞ്ഞു. വേറെ രീതിയിൽ പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരു കൂട്ടരാണ് അവർ. ഒരു പണിയും അറിയാൻ വയ്യാത്തവരായിരിക്കാം, ഒരു കഴിവുമില്ലാത്തവരായിരിക്കാം, ഒട്ടും സ്കിൽഫുൾഡ് അല്ലാത്ത കുറച്ചാൾക്കാരെ 5:00 നേരത്ത് ഈ യജമാനൻ കാണുകയാണ്. അതായത് അവരെ ആരും വിളിക്കാനായിട്ട് അവർക്ക് ആരുമില്ല, ആർക്കും അവരെ വേണ്ട, എല്ലാവരാലും തഴയപ്പെട്ട, ഒരാളും ജോലിക്ക് വിളിക്കാത്ത കുറച്ചു പേർ. അങ്ങനെ അവരുടെ അടുത്ത് ഈ യജമാനൻ പറയാണ് നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവെന്നവരുടെ പറഞ്ഞു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ അടുത്ത് ഒരു സാലറിയും പറയുന്നില്ല, മാത്രമല്ല അവർക്ക് ന്യായമായത് തരാമെന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. വെറുത്ത് പറയാണ് നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുക. വേറെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നോ ഓഫർ, ഒരു ഓഫറും ഇല്ല, ന്യായമായത് തരാമെന്നും പറയുന്നില്ല, എത്ര സാലറി തരാമെന്നും പറയുന്നില്ല, ഒന്നും പറയാതെ ഇവരുടെ അടുത്ത് പറയാണ് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുക എന്ന് പറയാം. എന്നിട്ട് ഇവർ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുന്നു. എന്നിട്ട് ഞാൻ ചിന്തിക്കുകയാണ് ഇവരെന്തുകൊണ്ട് മുന്തിരിത്തോട്ടത്തിൽ പോയി കാണും. കാരണം അവരുടെ ശമ്പളം പറഞ്ഞില്ല, അവർക്ക് എന്തെങ്കിലും തരാമെന്ന് ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാൻ പറഞ്ഞപ്പോഴില്ല, അവരെന്തുകൊണ്ടായിരിക്കും പോയത്? അവർ പോയതിന്റെ കാര്യം ഒന്നും പ്രതീക്ഷിച്ചായിരിക്കത്തില്ല അവർ പറഞ്ഞത്. കാരണം അവർക്കൊന്നും കിട്ടുമെന്ന് അവരത് പറഞ്ഞില്ല. അവർ ചിലപ്പോൾ പണി പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഒരു ട്രെയിനി ആയിട്ടായിരിക്കാം അവർ പോയത്. ഇല്ലെങ്കിൽ ഇവരുടെ ഈ പണി കണ്ടിട്ട് നാളെ ഈ യജമാനൻ ചിലപ്പോൾ ഇവരെ വീണ്ടും കൂലിക്ക് വിളിച്ചേക്കാം എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും പോയത്. എന്തായാലും ഇവർ ഒരു സാലറിയും പ്രതീക്ഷിക്കാതാണ് പോയതെന്ന് ആ കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്. സന്ധ്യയായപ്പോൾ യജമാനൻ ഇവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്.
സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിലൂടെ അവൻ തൻ്റെ വിചാരകരോട് വേലക്കാരെ വിളിച്ചു, പിമ്പന്മാർ മുതൽ മുമ്പന്മാർ വരെ അവർക്ക് കൂലി കൊടുക്കുക. ഇവരെ വൈകുന്നേരമായപ്പോൾ വിളിച്ചപ്പോഴാണ് ഈ കഥയുടെ ട്വിസ്റ്റ്. ഇവരമ്പരന്ന് കാണും, ഇവരെ എന്തിനാണ് വിളിക്കുന്നത്? ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ, ഇവർ ഒന്നും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. അന്നേരം ഇവരെയും കൂലിക്ക് വിളിക്കുകയാണ്. ഇവരെയാണ് ആദ്യം കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അന്നേരം ഇവർ കൂലി വാങ്ങിക്കാനായിട്ട് ചെല്ലുന്നു. ചെല്ലുന്നപ്പോഴാണ് യഥാർത്ഥ സർപ്രൈസ് എന്ന് പറയുന്നത്, ഇവർക്കും ഒരു വെള്ളിക്കാശ് കിട്ടി. അതായത് ഒരു പണിയും അറിയാത്ത, ഒരു കഴിവുമില്ലാത്ത കുറെ ആൾക്കാർ വിളിച്ചിട്ട് ഒരു മണിക്കൂർ മാത്രം അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് 12 മണിക്കൂറുള്ള ജോലിയുടെ ശമ്പളമായിട്ടുള്ള ഒരു വെള്ളിക്കാശ് ഇവർക്ക് കൊടുക്കുക. അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നിരനിരയായിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം അതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ വരുമ്പോൾ 11 മണി നേരത്ത് ഉള്ളവരെ വിളിച്ചു, അവരുടെ അടുത്തും ചെന്നിട്ട് ശമ്പളം വാങ്ങിക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ ഈ 11 മണിക്ക് നേരത്ത് 11 മണി നേരത്ത് വന്നവരെ വിളിച്ചപ്പോൾ, സോറി, 11 മണി നേരത്ത് വന്നവർ മുതൽ ചെന്ന് ഓരോരുത്തരായിട്ട് വെള്ളിക്കാശ് വാങ്ങി. എന്നിട്ട് അവസാനം ആദ്യത്തെ 1 മണി നേരത്ത് വന്ന ആൾക്കാരെ വിളിച്ചു, മുമ്പന്മാരെ വിളിച്ചപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് കാണും, ഏറ്റവും അവസാനം വന്ന ആൾക്ക്, ഒരു മണിക്കൂർ ജോലി ചെയ്ത ഒരാൾക്ക് ഒരു മണിക്കൂർ ഉള്ള ജോലിക്ക് ഒരു വെള്ളിക്കാശ് കിട്ടിയെങ്കിൽ 12 മണിക്കൂർ ജോലി ചെയ്ത എനിക്ക് എത്ര കിട്ടണം? അവരുടെ കാൽക്കുലേഷൻ അനുസരിച്ച് 12 വെള്ളിക്കാശ് കിട്ടണം. അതായത് ഒരു ദിവസത്തെ ജോലിക്ക് 12 വെള്ളിക്കാശ്, നല്ല ശമ്പളമാണ്. വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കാം അവർ ചെന്നിട്ട് കൂലി വാങ്ങിക്കാനായിട്ട് ചെന്നത്. എന്നാൽ അവർ കൂലി വാങ്ങിച്ചപ്പോൾ അവരെ സർപ്രൈസ് ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്, മുമ്പന്മാർ വന്നപ്പോൾ തങ്ങൾക്ക് അധികം കിട്ടുമെന്ന് നിരൂപിച്ചു, എന്നാൽ അവർക്കും ഒരു വെള്ളിക്കാശ് കിട്ടി. ഇവർ ഇത് കിട്ടിയപ്പോൾ ഇവർ ഒന്നുകൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കാണും, കറക്റ്റ് യജമാനെ തെറ്റിയതാണോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഒരു വെള്ളിക്കാശേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് കഥയുടെ ട്വിസ്റ്റ് വരുന്നത്. അത് വാങ്ങിയിട്ട് അവർ വീട്ടിടേന്റെ നേരെ പിറുപിറുക്കുകയാണ്. അവരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് പിറുപിറുപ്പാണ്. ആദ്യത്തെ കൂട്ടർക്ക് ശമ്പളം കിട്ടിയപ്പോൾ അവരുടെ റെസ്പോൺസ് എന്തായിരിക്കും? അവരുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സന്തോഷം കൊണ്ട് ചിലപ്പോൾ കരഞ്ഞു കാണും. അവർക്കൊന്നും പ്രതീക്ഷിക്കാതെ ഒരു ശമ്പളം കിട്ടിയതിൽ അവർക്ക് യഥാർത്ഥത്തിൽ ആ യജമാനിൻ്റെ അടുത്ത് നന്ദി കൊണ്ട് അവരുടെ ഹൃദയം നിറഞ്ഞു കാണും. അവർ ആ യജമാനെ നന്ദി പറഞ്ഞു കാണും, വളരെ സ്നേഹം തോന്നി കാണും. പക്ഷേ ഇവരെ രണ്ടാമത്തെ കൂട്ടരുടെ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ജോലിക്ക് വന്ന 12 മണിക്കൂർ ജോലി ചെയ്ത റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറുപിറുപ്പാണ് അവരുടെ റെസ്പോൺസ്. അവര് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വാക്യത്തിൽ പറയാണ്, അത് വാങ്ങിയിട്ട് അവർ വീട്ടിടവന്റെ നേരെ പിറുപിറുത്തു, ഈ പിമ്പന്മാർ ഒരു മണിക്കൂർ മാത്രം വേല ചെയ്തിട്ടും നീ അവരെ പകലത്തെ ഭാരവും വെയിലും എല്ലാം സഹിച്ച് ഞങ്ങളോട് സമന്മാരാക്കിയല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ പറയുന്നതിൽ നിന്ന്, ഇവർ ഇത് പറഞ്ഞിട്ട് ഇവർ പിറുപിറുത്തതിൽ കൂടി ഇവർ യജമാന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ നീതിമാനായിട്ടുള്ള യജമാനല്ല, ഇറ്റ് ഈസ് നോട്ട് ഫെയർ, നീ ചെയ്ത കാര്യം നീതിപൂർവം അല്ല എന്നുള്ളതാണ് ഇവർ ഈ പിറുപിറുപ്പിൽ കൂടി പറയുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ലൈഫിലെ എല്ലാ പിറുപിറുപ്പ് കൊണ്ടും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പിറുപിറുപ്പിൽ കൂടി നാം ദൈവത്തിൻ്റെ അടുത്ത് പറയുന്ന കാര്യം ഇതാണ്, ദൈവമേ നീ ചെയ്യുന്ന കാര്യങ്ങൾ നീതിപൂർവമല്ല, യു ആർ നോട്ട് ഡൂയിങ് ഇറ്റ് ഫെയർ, നീ നീതിമാനല്ല, നീ ചെയ്യുന്നത് അന്യായമാണ് എന്നാണ് നമ്മുടെ പിറുപിറുപ്പിൽ കൂടി നാം ദൈവത്തിൻ്റെ അടുത്ത് പറയുന്നത്. നമ്മൾ ഇത് പിറുപിറുപ്പ് വെക്കുമ്പോൾ, കംപ്ലൈൻറ്റ് പറയുമ്പോൾ, എല്ലാ കംപ്ലൈൻറ്റിൽ കൂടിയും നാം ദൈവത്തിൻ്റെ അടുത്ത് പറയുന്നത് നീ നീതിമാനല്ലെന്നാണ്. ഒരു ദൈവദാസ് ഇങ്ങനെ പറയുമായിരുന്നു, നമ്മൾ കാലാവസ്ഥയെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ നാം ദൈവത്തിൻ്റെ അടുത്ത് പറയുന്നത് ദൈവമേ നീ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതിൽ എല്ലാ കാര്യങ്ങളും ഇതാണ് പിറുപിറുക്കുന്നത്. അന്നേരം ഇതാണ് ഇവർ പറഞ്ഞത് എന്നുള്ളത് ഈ യജമാനന്റെ മറുപടിയിൽ നിന്ന് മനസ്സിലാകും. അതായത് യജമാനൻ ഇവരുടെ അടുത്ത് പറയുകയാണ്, അവരിൽ ഒരുത്തനോട് അവൻ ഉത്തരം പറഞ്ഞത്, സ്നേഹിത, ഞാൻ നിന്നോട് അന്യായം ചെയ്യുന്നില്ല, നീ എന്നോട് ഒരു പണം പറഞ്ഞിട്ടില്ലയോ. അന്നേരം യജമാനൻ അന്യായം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ കംപ്ലൈന്റ്. അതുകൊണ്ട് യജമാനൻ ഇവരുടെ അടുത്ത് പറയുകയാണ്, ഫ്രണ്ട്, സ്നേഹിത, ഞാൻ നിന്റെ അടുത്ത് അന്യായം ചെയ്യുന്നില്ല, കാരണം നമുക്ക് തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, നീ സാലറി ഡിമാൻഡ് ചെയ്തതാണ്, നിനക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ആ കോൺട്രാക്ടിന്റെ അടിസ്ഥാന മത്തിലാണ് ഞാൻ നിനക്ക് തന്നത്. നീ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, നിന്റെ സ്കിൽഫുൾ ആയിട്ടുള്ള വർക്കിന് നീ ഒരു സാലറി
ഡിമാൻഡ് ചെയ്തു, നിനക്ക് അറിയാമായിരുന്നു നിന്റെ ജോലിക്ക് ഇത്രയും സാലറി വേണമെന്ന്, നീ അത് ഡിമാൻഡ് ചെയ്തു, നീ ഡിമാൻഡ് ചെയ്തതുപോലെ അത്രയും തന്നെ ഞാൻ തന്നു, അതിൽ ഒട്ടും ഞാൻ കുറച്ചില്ല. നിനക്ക് ഡിസേർവ് ചെയ്ത എന്തെങ്കിലും ഞാൻ കുറച്ചിരുന്നെങ്കിൽ ഞാൻ ഒരു അന്യായക്കാരനായേനെ, പക്ഷെ നിനക്ക് ഡിസേർവ് ചെയ്താൽ ഞാൻ ഒട്ടും കുറച്ചില്ല. നീ ചോദിച്ച, നീ എഗ്രി ചെയ്ത അതേ സാലറി തന്നെ നിനക്ക് തന്നു, നിനക്കുള്ളത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്റേത് വാങ്ങി പോയിക്കൊള്ളുക, ടേക്ക് ഇറ്റ് ആൻഡ് ഗോ, നിനക്ക് കിട്ടിയത് വാങ്ങിക്കൊണ്ട് നീ പോവുക. എന്നിട്ട് പറയാണ്, എന്നാൽ എനിക്ക് നിനക്ക് തന്നതുപോലെ ഈ പിമ്പനും കൊടുക്കുവാൻ എനിക്ക് മനസ്സുണ്ട്. ഈ യജമാൻ പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, എന്റെ പണം കൊണ്ട് എനിക്ക് മനസ്സുപോലെ ചെയ്യാനായിട്ട് എനിക്ക് അധികാരമുണ്ട്. നിന്റെ പണം എടുത്തിട്ടല്ല ഞാനിത് ചെയ്യുന്നത്, നിനക്ക് തരേണ്ട സാലറിയും എടുത്തിട്ടല്ല ഞാൻ മറ്റൊരുത്തിനും കൊടുക്കുന്നത്, നിനക്ക് തരേണ്ടത് ഞാൻ തന്നു. എന്നാൽ എന്റെ കയ്യിലുള്ള പണം എനിക്ക് ഇഷ്ടമുള്ള ഉള്ളത് ഞാൻ, എനിക്ക് മനസ്സുണ്ട്. നിന്റെ തന്നെ നിനക്ക് തന്ന പണം നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ട് നിനക്ക് മനസ്സുള്ളത് പോലെ തന്നെ എനിക്കത് ചെയ്യാനായിട്ട് എനിക്കും മനസ്സുണ്ട്. എനിക്ക് ഈ പണം എടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഭിക്ഷക്കാരന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഞാനെടുത്ത് വഴിയിൽ കളയാം, ഇല്ലെങ്കിൽ ഈ പിമ്പനും നിനക്ക് തന്ന അത്രയും തന്നെ കൊടുക്കാനായിട്ട് എനിക്ക് മനസ്സുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് ഇവനടുത്ത് പറയാണ്, നിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നീതിമാനല്ല എന്നുള്ളതല്ല, മറിച്ച് നിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കണ്ണുകടി എന്നുള്ള പ്രശ്നമാണ്. യുവർ പ്രോബ്ലം ഈസ് എൻവി, അതാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ഞാൻ നല്ലവനാകുന്നത് കൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവെന്നാണ് ചോദിക്കുന്നത്. രണ്ടിടത്ത് ഈ യജമാൻ പറയാണ്, ഞാൻ ചെയ്തത് ന്യായമാണ്, ഞാൻ നിന്റെ അടുത്ത് അന്യായം ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതിൽ കൂടി യേശുക്രിസ്തു ഇവരടുത്ത് പറയാനായിട്ട് ശ്രമിക്കുന്ന കാര്യം, ദൈവം ചെയ്യുന്ന എല്ലാ കാര്യവും നീതിപൂർവമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ദൈവരാജ്യത്തിലെ പ്രിൻസിപ്പിളിൽ യേശുക്രിസ്തു പറയാണ്, ദൈവത്തിന്റെ കരുണ ലഭിച്ച ചില വ്യക്തികൾ മുമ്പന്മാരും ചിലർ പിമ്പന്മാരുമാവും. നമ്മൾ റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ ഇത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അന്നേരം ഈ കാര്യമാണ് കർത്താവ് ഇതിൽ കൂടി പറയാനായിട്ട് ശ്രമിക്കുന്നത്. കർത്താവ് പറയാണ്, ദൈവം നീതിമാനാണ്, ദൈവം ലോകത്തിൽ ഒരു വ്യക്തിയെടുത്ത് പോലും അനീതി കാണിക്കുന്നില്ല. ഇത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരു വിശ്വാസി, രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. ദൈവം നീതിമാനാണ്, ദൈവം ഒരിക്കലും അനീതി ചെയ്യുന്നില്ല, ദൈവം ഒരാളുടെ അടുത്തും അനീതി കാണിക്കുന്നില്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ദൈവം സ്നേഹവാനാണ് എന്നുള്ളതല്ല, ദൈവം നീതിമാനാണെന്നുള്ളതാണ്. റോമലേഖനത്തിലും തുടർച്ചയായിട്ട് പൗലോസ് പറയാനായിട്ട് ശ്രമിക്കുന്ന കാര്യം, ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ല, ദൈവം നീതിമാനാണ്. ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരുവൻ അർഹിക്കുന്നത് അവർക്ക് കൊടുക്കുന്നതാണ്. ദൈവം എല്ലാവർക്കും അർഹിക്കുന്നത്, അവർ അർഹിക്കുന്ന കാര്യം അവർക്ക് ദൈവം കൊടുക്കുന്നു. ദൈവത്തോട് നാം പിറുവിറുക്കുമ്പോൾ ഞാൻ ദൈവത്തോട് പറയുന്നത് എനിക്കിതിൽ കൂടുതൽ അർഹതയുണ്ട് എന്നുള്ളതാണ്. എനിക്ക് അർഹിച്ചത് എനിക്ക് കിട്ടിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കഴിവും എന്റെ മിടുക്കും കൊണ്ട് ഞാൻ ഇതിൽ കൂടുതൽ അർഹിക്കുന്നു, നീ ചെയ്യുന്നത് അനീതിയാണ് എന്നാണ് നാം പുറവിറുക്കുമ്പോൾ ദൈവത്തോട് പറയുന്നത്. ഇത് വലിയൊരു അക്യൂസേഷനാണ്. അതുകൊണ്ടാണ് പൗലോസ് ഇത് കൂടുതൽ വിശദീകരിക്കുന്നത്. യേശുക്രിസ്തുവും വളരെ വിശദമായിട്ട് പറയുന്നത് ദൈവം നീതിയുള്ളവനാണ്. യേശുക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ നീതിയുള്ള പിതാവേ എന്ന് വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് വളരെ ക്ലിയറായിട്ട് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഇത് പറയുന്നത്. എന്നാൽ ഇവിടെ വേറൊരു കാര്യം കൂടി കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദൈവം എല്ലാവരിടത്തും നീതി കാണിക്കുന്നു, ദൈവം എല്ലാവരിടത്തും നീതിമാനാണ് എങ്കിലും ചിലരിടത്ത് മാത്രമേ അവൻ കരുണ കാണിക്കുന്നുള്ളൂ. അതായത് ജസ്റ്റിസ് എന്നുള്ളത് എല്ലാവരിടത്തും ഉള്ളതാണെങ്കിൽ കരുണ എന്നുള്ളത് എല്ലാവരിടത്തും കാണിക്കുന്നില്ല, ചിലരിടത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇവിടെ 5 മണിക്ക് ജോലിക്ക് വന്നവരിടത്ത് യജമാനൻ കാണിച്ചത് നീതിയല്ല, നീതിയെ കവിയുന്ന ഒരു കരുണയാണ് കാണിച്ചത്. ഇറ്റ് ഈസ് മോർ ദാൻ ജസ്റ്റിസ്, വിച്ച് ഈസ് മേഴ്സി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ജസ്റ്റിസ് എന്ന് പറയുന്നത് നമുക്ക് ഡിസേർവ് ചെയ്യുന്നതാണെങ്കിൽ, മേഴ്സി എന്ന് പറയുന്നത് നമുക്ക് ഡിസേർവ് ചെയ്യുന്നതിനാൽ കൂടുതൽ തരുന്നതാണ്. അന്നേരം 5 മണിക്ക് വന്നവർക്ക് 12 മണിക്കൂറത്തെ ശമ്പളം ഡിസേർവ് ചെയ്തതല്ല, അവർക്ക് ലഭിച്ചത് മേഴ്സിയാണ്. ഇവിടെ ഒരു തെറ്റിദ്ധാരണ കൂടി ഞാൻ തിരുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. നീതി കരുണ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആണ് എന്ന് ചിലർ പഠിപ്പിക്കാറുണ്ട്. രണ്ടും ഓപ്പോസിറ്റ് ആയിട്ട് പോകുന്നതാണ്. ദൈവം ചിലരിടത്ത് നീതി കാണിക്കുന്നു, ചിലരിടത്ത് കരുണ കാണിക്കുന്നു. ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണെന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇത് രണ്ടും ഓപ്പോസിറ്റ് അല്ല, രണ്ടും ഒരേ ലൈനിൽ പോകുന്ന കാര്യമാണ്, ഒരേ ഡയറക്ഷനിൽ പോകുന്ന കാര്യമാണ് ജസ്റ്റിസും മേഴ്സിയും എന്ന് പറയുന്നത്. എന്നാൽ ഇവർ തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജസ്റ്റിസ് കുറച്ചു ദൂരത്തേക്ക് പോകുന്നെങ്കിൽ
മേഴ്സി അതും കടന്ന് അടുത്ത ലെവലിലേക്ക് പോകും. അതായത് ജസ്റ്റിസിനെ കവർ ചെയ്തിട്ട് ദൈവം കാണിക്കുന്ന ചില കാര്യമാണ് മേഴ്സി എന്ന് പറഞ്ഞത്. അഞ്ചു മണിക്ക് വന്നവരുടെ അടുത്ത് ഒരു മണിക്കൂർ ജോലി ചെയ്തവരുടെ അടുത്ത് യജമാനൻ കാണിക്കുന്നത് നീതിയെ കവർ ചെയ്യുന്ന കരുണയാണ്. പക്ഷെ എല്ലാവരിടത്തും ദൈവം കാണിച്ചത് ജസ്റ്റിസ് ആണെങ്കിൽ ചിലരിടത്ത് മാത്രം ദൈവം കരുണ കാണിച്ചു. ദൈവം എല്ലാവരിടത്തും കരുണ കാണിക്കുന്നില്ല, ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. അന്നേരം ഇത് വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ അടുത്തതായിട്ട് ഒരു കാര്യം കൂടി ഉണ്ട്, ഈ കരുണ കാണിക്കുക എന്നുള്ളത് ആ കരുണ കാണിക്കുന്ന വ്യക്തിയുടെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ്. ആ വ്യക്തിക്ക് തീരുമാനിക്കാം ആരുടെ കരുണ കാണിക്കണമെന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് എൻ്റെ മനസ്സുപോലെ ചെയ്യാൻ എനിക്ക് അധികാരമില്ല എന്ന് ചോദിച്ചിരിക്കുന്നത്. അന്നേരം ആരുടെ കരുണ കാണിക്കണം എന്നുള്ളത് നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് ഡിക്റ്റേറ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. എൻ്റെ അടുത്ത് കരുണ കാണിക്കണമെന്നും എനിക്ക് ഡിമാൻഡ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാരണം കരുണ ആരും ഡിസേർവ് ചെയ്യുന്നില്ല, കരുണ അൺഡിസേർവ്ഡ് ആണ്, ഇല്ലെങ്കിൽ നീതിയെ കടക്കുന്നതാണ് കരുണ. എന്നാൽ കരുണ ഒരാൾക്കും ഡിസേർവ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ദൈവത്തിന് തീരുമാനിക്കാൻ കഴിയും ഒരുവന്റെ അടുത്ത് കരുണ കാണിക്കുക, വേറൊരുത്തിൻ്റെ അടുത്ത് നീതി കാണിക്കുക എന്നുള്ളത്. ഇതും പൂർണ്ണമായിട്ടും നീതിയിലാണ്. ദൈവത്തിൻ്റെ അടുത്ത് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല നീ എന്തിനാണ് അവൻ്റെ അടുത്ത് കരുണ കാണിച്ചത്. ദൈവം ചോദിക്കും ഈ പറഞ്ഞിരിക്കുന്ന പോലെ പറയും, എനിക്കുള്ളത് കൊണ്ട് മനസ്സുപോലെ ചെയ്യാൻ എനിക്ക് അധികാരമുണ്ട്, നിനക്ക് വാങ്ങിച്ചതും വാങ്ങിക്കൊണ്ട് നീ പൊക്കോളം പറയും, നീ കണ്ണു കടിക്കണ്ട എന്ന് പറയും. എന്നാലും ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദൈവം നീതിമാനാണ്, ദൈവം എല്ലാവരുടെയും നീതി കാണിക്കുന്നു. എന്നാൽ ദൈവം ചിലരിടത്ത് മാത്രമേ കരുണ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ചിലരിടത്ത് മാത്രം കരുണ കാണിക്കാൻ ദൈവത്തിന് അധികാരമുണ്ട്. കാരണം കരുണ എന്ന് പറയുന്നത് കാണിക്കുന്നവന്റെ കയ്യിലുള്ള ഔദാര്യമാണ്, അല്ലാതെ റിസീവ് ചെയ്യുന്നവൻ ഡിസേർവ് ചെയ്യുന്നതല്ല. നീതി എന്ന് പറയുന്നത് എനിക്ക് ഡിസേർവ് ചെയ്താണ്. എനിക്ക് ദൈവത്തിൻ്റെ അടുത്ത് പറയാം എൻ്റെ അടുത്ത് നീതി കാണിക്കണം, എൻ്റെ അടുത്ത് നീതിപൂർവ്വമായിട്ട് നീ വിധിക്കണം എന്ന് പറയാം. എന്നാൽ ദൈവം അത് പ്രൂവ് ചെയ്യുകയും ചെയ്യും. ദൈവം നീതിമാനാണ് എന്നുള്ളത് എല്ലാവരുടെയും വായ അടച്ചുകൊണ്ട് ദൈവത്തിന് പ്രൂവ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ കരുണ എന്നുള്ളത് നമുക്ക് ഡിമാൻഡ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. കരുണ എന്നുള്ളത് ദൈവം അൺഡിസേർവ് ആയിട്ട് കൊടുക്കുന്നതാണ്. ദൈവം അത് തീരുമാനിക്കും ആർക്ക് കൊടുക്കണം എന്നുള്ളത്. അത് നമുക്ക് അത് നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് ഡിക്റ്റേറ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. റോമാലയത്തിലേക്ക് വരുമ്പോഴേക്കും ദൈവം പറയാണ്, എനിക്ക് കരുണ തോന്നുന്നു, കരുണ തോന്നേണ്ടവരുടെ അടുത്ത് ഞാൻ കരുണ തോന്നുന്നു, എനിക്ക് ഞാൻ കഠിനമാക്കണമെന്ന് തോന്നുന്നുവെന്റെ ഞാൻ ഹൃദയം ഞാൻ കഠിനമാക്കുന്നു. അതിലേക്ക് നമുക്ക് വിശദീകരണത്തിലേക്ക് വരാം. അന്നേരം ദൈവത്തിന്റെ ആ ഡിസ്പോസിഷനിലുള്ളതാണ് കരുണ എന്നുള്ളത്. തനിക്ക് മനസ്സുള്ളവരുടെ അവൻ കരുണ കാണിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സുള്ളത് പോലെ ചെയ്യാനായിട്ട് എനിക്ക് അധികാരമില്ല എന്നാണ്. അടുത്തതായിട്ട് വേറൊരു കാര്യം കൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർക്കാണ് കരുണ ലഭിക്കുന്നത്? ആർക്കാണ് ദൈവം ആരുടെത്താണ് കരുണ കാണിക്കുന്നത്? ഇതിലും ഒരു വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പഠിപ്പീരുകളുണ്ട്. ദൈവം ഒരു കണ്ടീഷനും ഇല്ലാതെ ആർബിട്രറി ആയിട്ട് ചിലരിടത്ത് കരുണ കാണിക്കുകയും ചിലരെ കഠിനനാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു പഠിപ്പീര്. എന്നാൽ ഇതിന് ഒരു കണ്ടീഷനും ഇല്ല. ദൈവം കരുണ കാണിക്കുന്നതിന് യാതൊരു കണ്ടീഷനും ഇല്ല. ദൈവം ഒരു ലോട്ടറി പോലെ ഒരാളെ പിക്ക് ചെയ്തിട്ട് ഇയാളുടെ അടുത്ത് കരുണ കാണിക്കാം, വേറൊരാളുടെ അടുത്ത് പിക്ക് ചെയ്തിട്ട് ഇയാളുടെ അടുത്ത് കാണിക്കാം, അതിന് യാതൊരു കണ്ടീഷനും ഇല്ലാതെ ആണ് കരുണ കാണിക്കുന്നതെന്ന് ചിലർ പഠിപ്പിക്കാറുണ്ട്. ലെനീഷിന്റെ എന്നാൽ ഈ കരുണ കാണിക്കുന്നതിന് യാതൊരു കണ്ടീഷനും ഇല്ല, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കരുണ കാണിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ കരുണ, എനിക്ക് ദൈവം കരുണ കാണിക്കുന്നെങ്കിൽ അതൊരു ലോട്ടറി പോലെയാണ്. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കരുണ ലഭിക്കും. അന്നേരം ദൈവം ചിലരെ ഒരു ലോട്ടറി പോലെ, ഒരു പിക്ക് ആൻഡ് ചൂസ് പോലെ എടുത്തിട്ട് ദൈവം ചിലരെ തെരഞ്ഞെടുക്കുന്നതിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ദൈവം കരുണ കാണിക്കാൻ വേണ്ടിയിട്ടും ഒരു കണ്ടീഷനും ഇല്ലാതെ ചിലരെ തെരഞ്ഞെടുക്കുന്നു എന്ന് പലരും പഠിപ്പിക്കാറുണ്ട്. അത് തെറ്റാണ്. ദൈവവിനെ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ദൈവം കരുണ കാണിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ദൈവം ആരുടെ അടുത്താണ് കരുണ കാണിക്കുന്നത്? കരുണ ഡിസേർവ് ചെയ്യുന്നവരുടെ ദൈവം കരുണ കാണിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം കരുണ ആരും ഡിസേർവ് ചെയ്യുന്നില്ല. എന്നാൽ ദൈവം ചിലരുടെ അടുത്ത് കരുണ കാണിക്കുന്നു. അതിനുള്ള കണ്ടീഷൻസ് എന്താണ്, ഇല്ലെങ്കിൽ അതിനുള്ള മാനദണ്ഡം എന്താണ്? അതിൽ ഏറ്റവും പ്രധാന മാനദണ്ഡമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നവർക്ക് മാത്രമേ ദൈവം കരുണ കാണിക്കുന്നുള്ളതാണ്. ദൈവം തൻ്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ദൈവം കരുണ കാണിക്കുന്നുള്ളൂ. നേരം ഇവിടെ പറയാത്ത, ഈ ഉപമയിൽ പറയാത്ത ചില കാര്യങ്ങൾ കർത്താവ് വേറൊരു ഉപമയിലേക്ക് പോകുമ്പോൾ പറയുന്നത്. നമ്മൾ ചില രണ്ട് മൂന്ന് ഉപമകൾ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഹോൾ പിക്ചർ കിട്ടുന്നത്. ആ ഉപമയിൽ ദൈവം ആരുടെത്താണ് കരുണ കാണിക്കുന്നത്, എന്തുകൊണ്ടാണ് കരുണ കാണിക്കുന്നത് എന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം, ലൂക്കോസ് ചാപ്റ്റർ 18.
എയ്റ്റീൻ വേഴ്സ് നയൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും ഈ ഉപമയെ പറ്റി ചെറുതായിട്ട് ചിന്തിച്ചാണ് എഫേസ്യരുടെ അവസാനത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ. അതിവിടെ രണ്ട് വ്യക്തികളെ പറ്റി പറയാണ്, ലൂക്കോസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം. അവിടെ രണ്ട് പേർ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ദേവാലയത്തിലേക്ക് പോവാണ്. ഇതും വളരെ നല്ലൊരു ഉപമയാണ്, വളരെ ആത്മീയ സത്യങ്ങൾ ഉള്ള ഉപമയാണ്. രണ്ടുപേർ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയി. അതിൽ ആദ്യത്തെ ആൾ മുമ്പേ ദേവാലയത്തിൽ ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലത്തിന്റെ തൊട്ടു മുമ്പിൽ ചെന്നിട്ട് ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന നമുക്കറിയാം, വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചതിൽ എന്താണ് തെറ്റ് എന്ന് നമ്മൾ ചിന്തിക്കും. എന്തായിരുന്നു ഈ പരീശന്റെ പ്രാർത്ഥനയുടെ പ്രശ്നം? ആ പരീശൻ, ആ വ്യക്തി ഒരു കള്ളവും പ്രാർത്ഥനയിൽ പറയുന്നില്ല. പ്രാർത്ഥനയിൽ പറഞ്ഞത് മുഴുവൻ സത്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇദ്ദേഹം ഒരു കാര്യവും അവിടെ മനുഷ്യരുടെ അടുത്ത് പൊങ്ങച്ചമായിട്ട് പറയുന്നില്ല. ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? രണ്ട് മനുഷ്യൻ പ്രാർത്ഥിക്കുവാൻ ദേവാലയത്തിൽ പോയി, ഒരുത്തൻ പരീശൻ, മറ്റൊരു ചുമതല. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ആദ്യം തന്നെ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എന്നാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നതെങ്കിലും അദ്ദേഹം തന്നോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായം ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായിക കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. വളരെ നല്ലൊരു കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ പിടിച്ചുപറിക്കുന്നില്ല, ഞാൻ നീതികെട്ടവരുടെ കൂട്ട് നടക്കുന്നില്ല, ഞാൻ വ്യഭിചാരം ചെയ്ത് നടക്കുന്നില്ല, ഈ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാനല്ല. അതുകൊണ്ട് പ്രൈസ് ദ ലോർഡ്, ദൈവത്തിന് നന്ദി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിലെന്താണ് തെറ്റ്? അടുത്ത വാക്യം പറയാണ്, ഇദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറയാണ്. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ഇതിൽ എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലുള്ള തെറ്റ്? ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലുള്ള തെറ്റ് എന്ന് പറയുന്നത്, ഇത് കർത്താവ് എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഇതിലുള്ള പ്രശ്നത്തിലെ തെറ്റ് ഇല്ല, ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലെ തെറ്റ് എന്ന് പറഞ്ഞാൽ, രണ്ട് വാക്യത്തിനുള്ളിൽ ഇദ്ദേഹം 5 പ്രാവശ്യം ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്. അത് ഐ എന്നുള്ളതാണ്, ഞാൻ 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 എന്നുള്ളതാണ്. ഒരു പ്രാർത്ഥനയിൽ ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൂടെ? പ്രാർത്ഥനയിൽ ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണ്. സാക്ഷ്യത്തിൽ ഞാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണ്. പ്രസംഗത്തിൽ ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണ്. അതൊരിക്കലും തെറ്റല്ല. പൗലോസും എല്ലാവരും ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വാക്കുകളല്ല പ്രശ്നം, വാക്കുകളുടെ പുറകിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ദൈവം നോക്കുന്നത്. ഈ 5 പ്രാവശ്യം 2 വാക്യത്തിൽ ഞാൻ എന്ന് ഉപയോഗിച്ച വേറൊരു വ്യക്തിയുണ്ട് ബൈബിൾ. യെശയ്യാപ്രവചനം അതിന്റെ 16-ാമത്തെ അധ്യായത്തിൽ ആ വ്യക്തിയും ഇതേപോലെ 5 പ്രാവശ്യം 2 വാക്യത്തിൽ ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് അറിയാമായിരിക്കാം, അദ്ദേഹത്തിന്റെ പേരാണ് ലൂസിഫർ. അന്നേരം ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡാണ് ഈ പരീശന്റെയും ആറ്റിറ്റ്യൂഡ്. അവിടെയാണ് പ്രശ്നം. ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ എന്നുള്ളത് എവിടാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാനിത് ഇതുപോലെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കത്തില്ല. കാരണം നമ്മൾ ആരും അങ്ങനെ പ്രാർത്ഥിക്കുകയില്ല. കാരണം ഇങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് നമുക്കറിയാം. നമുക്ക് യേശു ക്രിസ്തു ഈ പ്രാർത്ഥനയെ എക്സ്പോസ് ചെയ്ത് നമുക്ക് കാണിച്ചതുകൊണ്ട് ഇങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയാം. പക്ഷെ എൻ്റെ ചോദ്യം ഇതല്ല. ഈ പ്രാർത്ഥനയിലെ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും ഈ ആറ്റിറ്റ്യൂഡാണ് ദൈവം എക്സ്പോസ് ചെയ്തത്. കാരണം വാക്കുകൾ ആറ്റിറ്റ്യൂഡിൽ നിന്നാണ് വരുന്നത്. സിൻ ഇസ് എൻ ആക്ട്, ബട്ട് ദേർ ഇസ് എ റൂട്ട് ആറ്റിറ്റ്യൂഡ് ദാറ്റ് ഈസ് പ്രൈഡ്. ഈ പ്രൈഡിൽ നിന്ന് വന്ന പ്രാർത്ഥന ആയതുകൊണ്ടാണ് ഈ പ്രശ്നം, വാക്കുകളെക്കാൾ ഉപരി. അന്നേരം നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കും. കാരണം നമുക്കെല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കാൻ അറിയാവുന്നവരാണ്. നമ്മൾ സിമ്പിളായിട്ട് പ്രാർത്ഥിക്കുന്നില്ല, നമ്മൾ വളരെ സാഹിത്യ ഭംഗിയിലും നമ്മൾ വാക്യങ്ങളൊക്കെ എടുത്തും ദൈവത്തെ വരെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകൾ നമുക്കറിയാം. നമ്മൾ ഇങ്ങനെ ഒരിക്കലും പ്രാർത്ഥിക്കത്തില്ല, കാരണം നമുക്കറിയാം തെറ്റാണെന്നറിയാം. നമ്മുടെ സാക്ഷ്യത്തിൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കാം. ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ കൈക്കൂലി കൊടുക്കുന്നില്ല, ഞാൻ ടാക്സ് കൊടുക്കുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ കർത്താവെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്നായിരിക്കും നമ്മൾ പറയുന്നത്. ദൈവത്തിന് നന്ദി എന്നായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടുത്തെ റിയൽ ആറ്റിറ്റ്യൂഡിനെ കർത്താവ്
എക്സ്പോസ് ചെയ്ത് കാണിക്കുകയാണ്. ഇതിൻ്റെ പുറകിലൊരു ആറ്റിറ്റ്യൂഡുണ്ട്, ദൈവത്തിൻ്റെ കരുണയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മറന്നുപോയ ഒരു പരീശൻ്റെ പ്രാർത്ഥനയാണ്. ഇതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. ഇവൻ്റെ ഉള്ളിലുള്ള സ്പിരിച്വൽ പ്രൈഡാണ് ഇവനെ കൊണ്ടിട്ട് പറയുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയായിരിക്കും. അടുത്തതായിട്ട് ഒരു വ്യക്തി ചുങ്കക്കാരൻ, അദ്ദേഹം വളരെ പുറകിലാണ്, ഈ ദേവാലയത്തിന്റെ വളരെ പുറകിലാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. ചുങ്കക്കാരനും ദൂരത്തു നിന്ന് സ്വർഗത്തിലേക്ക് ദൂരത്തു നിന്ന്, അതായത് അദ്ദേഹം വിശുദ്ധ സ്ഥലത്തിൽ നിന്നൊക്കെ വളരെ പുറകിലാണ്, സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തനിച്ചു. ഏറ്റവും ചുരുക്കമായിട്ടുള്ള ഒരു പ്രാർത്ഥന, ബൈബിളിലെ പ്രാർത്ഥനയാണിത്. ദൈവമേ, പാപിയായ എന്നോട് കരുണ, ഗോഡ് ബി മേഴ്സിഫുൾ ടു മീ ദ സിന്നർ. ഒറ്റ പ്രാർത്ഥന, ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയാമോ? ദൈവമേ, എന്നോട് കരുണയുണ്ടാകണമേ, കാരണം ഞാനൊരു പാപിയാണ്. ഞാനൊരു പാപിയാണ് എന്നല്ല, ശരിക്കും അതിന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഗോഡ് ബി മേഴ്സിഫുൾ ടു മീ ദ സിന്നർ എന്ന് പറയുമ്പോൾ, കർത്താവേ, ലോകത്തിലെ ഏറ്റവും വലിയ പാപിയാണ് ഞാനെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെയും വാക്കുകളല്ല ഇവിടെ വിഷയം, ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. ഞാൻ ഈ വാക്കുകളല്ല വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഇന്ന് ഇതേ പ്രാർത്ഥന തന്നെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. പരീശൻ്റെ അതേ ആറ്റിറ്റ്യൂഡ്, ഞാൻ പുഴുവാണ്, പൊടിയാണ്, പാപിയാണ്, കുറവുള്ളവനാണ്, ഞാൻ എന്തിനും കൊള്ളാത്തവനാണ് എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. പക്ഷേ ഈ വാക്കുകളല്ല അവിടെ അടിസ്ഥാന വിഷയം, ഈ ആറ്റിറ്റ്യൂഡാണ്. എങ്ങനെ അറിയാനായിട്ട് കഴിയും? ആ അത് അറിയാനായിട്ട് കഴിയണമെങ്കിൽ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിലേ പറഞ്ഞു, അതിൻ്റെ തുടക്കത്തിൽ കർത്താവ് അതിൻ്റെ രഹസ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ഡിസ്പൈസ് ചെയ്യുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവിടെ ഈ ചുങ്കക്കാരൻ പറയാണ്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാവണേ, ഗോഡ് ബി മേഴ്സിഫുൾ ടു മീ ദ സിന്നർ. ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു പ്രാർത്ഥന പരസ്യമായിട്ടല്ല, ആത്മാർത്ഥമായി കർത്താവിൻ്റെ അടുത്ത് ഒരിക്കലെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കർത്താവ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപിയാണ് ഞാൻ, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായ ദൈവത്തിൻ്റെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും നീതീകരിക്കപ്പെട്ടവരല്ല എന്ന് പറയട്ടെ. ഞാൻ വീണ്ടും പറയുന്ന ഈ വാക്കുകളല്ല, ഈ ആറ്റിറ്റ്യൂഡ്. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാപി എന്നത്? ഇതാണ് ഇവിടെ ഈ ചുങ്കക്കാരൻ പറയുന്നത്. ചുങ്കക്കാരൻ പറയാണ്, ബി മേഴ്സിഫുൾ ടു മീ ദ സിന്നർ. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, നമുക്കങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരിക്കലും പാപത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളെ കണ്ടം ചെയ്യുകയില്ല, അയാളെ ഡിസ്പേസ് ചെയ്യുകയില്ല. ഞാൻ പലപ്പോഴും കാണുന്ന കാര്യമാണ്, ഞാൻ ചെയ്യുന്ന രീതിയിൽ വേറൊരു വ്യക്തി എത്താത്തത് കൊണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യം വേറൊരു വ്യക്തി ചെയ്യാത്തത് കൊണ്ട് ആ വ്യക്തി ഡിസ്പേസ് ചെയ്യുന്ന വ്യക്തി, ഇല്ലെങ്കിൽ ആ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്ന, ഞാൻ പറയുന്നത് കപടഭക്തിക്കാരെ പറ്റിയോ പാപം പ്രാക്ടീസ് ചെയ്യുന്നവരെ പറ്റിയോ അല്ല, അതൊക്കെ ഞാൻ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. പാപത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുടെ, ഇല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത പാപികളെ പറ്റിയോ ആയിക്കോട്ടെ, രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ചില പാപങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുടെ അടുത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അവരെ ഡിസ്പൈസ് ചെയ്യുന്ന, താഴ്ത്തി കാണുന്ന, എന്നേക്കാൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവരെ കണ്ടംപ്റ്റോട് കൂടി നോക്കുന്ന, പുച്ഛത്തോട് നോക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട് എങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടില്ല എന്നാണ് ചിലപ്പോൾ അത് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം, അവരവരവരുടെ കാര്യം ചിന്തിച്ചിരിക്കുക നോക്കുക. ഞാൻ പറഞ്ഞത് എന്താണ് പറഞ്ഞു വന്നത്? ഞാൻ പറഞ്ഞത് ആർക്കാണ് ദൈവം കരുണ കാണിക്കുന്നത്, ആരെയാണ് ദൈവം, ആരുടെത്താണ് ദൈവം കരുണ കാണിക്കുന്നത്? കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നവരടുത്ത് മാത്രമേ ദൈവം കരുണ കാണിക്കൂ. ഇവിടെ ഈ ചുങ്കക്കാരൻ പറയാണ്, ഗോഡ് ബി മേഴ്സിഫുൾ ടു മീ, എൻ്റെ അടുത്ത് കരുണയുണ്ടാകണമേ, കർത്താവേ, എൻ്റെ അടുത്ത് കരുണയുണ്ടാകണമേ എന്ന് പറയാം. അവന് കരുണ മാത്രമല്ല ലഭിക്കുന്നത്, അവിടുത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അവൻ ജസ്റ്റിഫൈഡ് ആയി. അവന്റെ കരുണ മാത്രമല്ല, അവൻ പാപം അവന്റെ മായ്ക്കപ്പെട്ടിട്ട് അവൻ പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ നീതീകരിക്കപ്പെട്ടവനായി പോയി. മറ്റവൻ അങ്ങനെയല്ല, കാരണം മറ്റവനതിന്റെ ആവശ്യമില്ല, മറ്റവനതിന്റെ കരുണയുടെ ആവശ്യമില്ല. കാരണം അവൻ ദൈവത്തിൻ്റെ വന്നിട്ട് പറയുന്നത് ഞാൻ ചെയ്ത കാര്യങ്ങളുടെ ലിസ്റ്റാണ് അവൻ പറയുന്നത്. താൻ നീതിമാൻ എന്ന് ഉറച്ചുകൊണ്ട് വരുന്ന ഒരുത്തന് നീതിയുടെ ആവശ്യമില്ല, കരുണയുടെ ആവശ്യമില്ല. ഇത് ഏറ്റവും വലിയൊരു ഒരു പ്രോബ്ലമാണ്.
ഇത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ഇത് രക്ഷിക്കപ്പെടുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അല്ല, രക്ഷിക്കപ്പെടുമ്പോൾ മാത്രം ഉണ്ടാകേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് അല്ല, കണ്ടിന്യൂസ് ആയി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇതാണ് പൗലോസ്, പൗലോസിന്റെ ജീവിത അവസാനത്തിലേക്ക് വരുമ്പോഴാണ് തിമോത്തിയോസിന് പൗലോസ് ജീവിത ലേഖനം എഴുതുന്നത്. ഇന്നലെ പൗലോസിന്റെ രണ്ടാമത്തെ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ തന്നെ പൗലോസ് പറയുന്നുണ്ട്, എന്റെ നിര്യാണകാലം അടുത്തു, ഞാൻ കൊല്ലപ്പെടാനായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പൗലോസിന്റെ ജീവിതകാലത്തിന്റെ അവസാനത്തേക്ക് വരുമ്പോഴാണ് തിമോത്തിയോസിന് ലേഖനം എഴുതുന്നത്. ആ അവസാന കാലം വരുമ്പോൾ പൗലോസിന്റെ ഒരു ടെസ്റ്റിമണി പൗലോസ് പറയാണ്, ഒന്ന് തിമോത്തിയോസ് അതിന്റെ ഒന്നാമത്തെ അധ്യായം, ഒന്നാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം. അവിടെ പൗലോസ് പറയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് പറയാണ്, ക്രിസ്തുവേശു ഈ ഭൂമിയിൽ ആരെയാണ് രക്ഷിക്കാൻ വന്നത്? ക്രിസ്തുവേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വരണം. എന്നാലും യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് നീതിമാന്മാരെ തേടിയല്ല. യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ തേടിയല്ല, പാപികളെ അത്രേ രക്ഷയ്ക്ക് വിളിക്കാനായിട്ട് വന്നു. നീതിമാന്മാരും സ്വയനീതിമാന്മാർക്കും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരേണ്ട ആവശ്യമില്ല, രോഗികൾക്കും പാപികൾക്കും മാത്രമേ കർത്താവിന്റെ സന്നിധിയിലേക്ക് ആവശ്യം വരേണ്ട ആവശ്യമുണ്ട്. അന്നേരം നീതീകരിക്കപ്പെടണമെങ്കിൽ, പാപം ക്ഷമിക്കപ്പെടണമെങ്കിൽ അതിനൊരു പ്രീ റിക്വസ്റ്റ് ഉണ്ട്. ആ പ്രീ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപി ആയിരിക്കണം എന്നുള്ളതാണ്. പാപി ആയിരിക്കണം എന്നുള്ളത് മാത്രമല്ല, പാപിയാണെന്ന് മനസ്സിലാക്കി കരുണയ്ക്കു വേണ്ടി അപേക്ഷിക്കുന്നവരുടെ അടുത്ത് മാത്രമേ യേശു ക്രിസ്തു അവരുടെ രക്ഷകനാകുന്നുള്ളൂ, അല്ലാത്തവരുടെ രക്ഷകനായിത്തീരുന്നില്ല യേശു ക്രിസ്തു. യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയിട്ടാണ് വന്നത്, യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയിട്ടാണ് മരിച്ചത്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ അടുത്ത് പാപിയാണ് എന്ന് പറഞ്ഞ് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നവരുടെ മാത്രമേ രക്ഷകനായിട്ട് യേശു ക്രിസ്തു തീരുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിപ്പാൻ വേണ്ടിയിട്ടാണ്. യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയല്ല പൗലോസ് പറയാണ്, ആ പാപികളിൽ ഞാൻ ഒന്നാമൻ എന്ന് പറയാണ്. അന്നേരം പൗലോസ് ഈ ചുങ്കക്കാരനെ പോലെ പ്രാർത്ഥിച്ച ഒരു പരീശനായിരുന്നു പൗലോസ്, ഒരു പരീശനായിരുന്നു പൗലോസ് തന്നെ പറയുന്നുണ്ട്. എന്നാൽ പൗലോസ് ഈ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ച പോലെ തന്നെ പ്രാർത്ഥിച്ചാണ്, ഗോഡ് ബി മേഴ്സിഫുൾ ടു മീ ദ സിന്നർ എന്ന് മാത്രമല്ല, ജീവിത അവസാന കാലം വരെ പൗലോസിന് അറിയാമായിരുന്നു ഇത് ഞാൻ കരുണ ലഭിച്ചവനാണ്. അതാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വാക്യം പറയാണ്, എന്നിട്ടും ക്രിസ്തുവേശു നിത്യജീവനായി തന്നിൽ വിശ്വസിക്കുന്നവർക്കും ദൃഷ്ടാന്തത്തിനായി സകല ദീർഘക്ഷമയും ഒന്നാമനായി എന്നിൽ കാണിക്കേണ്ടതിന് എനിക്ക് കരുണ ലഭിച്ചു. ഇംഗ്ലീഷിൽ വായിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആണ്. അവിടെ പറയാണ്, എമംഗ് ദാറ്റ് ഐ ആം ഫോർമോസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞിട്ട് പറയാണ്, യെറ്റ് ഫോർ ദിസ് റീസൺ ഐ ഫൗണ്ട് മേഴ്സി എന്ന് പറഞ്ഞാൽ, ഫോർ ദിസ് റീസൺ ഐ ഫൗണ്ട് മേഴ്സി എന്ന് പറഞ്ഞാൽ, ഞാൻ പാപുകളിൽ ഒന്നാമനായതുകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു എന്നാണ് പറഞ്ഞത്. നേരെ കരുണ ലഭിക്കുന്നതിന് കണ്ടീഷൻ ഉണ്ട്. ദൈവം ചിലരെ പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് ലോട്ടറി എടുക്കുന്ന പോലെ എടുത്തിട്ട് ഇവരുടെ അടുത്ത് കരുണ കാണിക്കാം, ഇവരുടെ അടുത്ത് കരുണ കാണിക്കാം എന്ന് പറയുകയല്ല, ദൈവം ആരാണ് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന നോക്കുക. അങ്ങനെ കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നവൻ പാപിയാണെന്ന് ബോധ്യത്തോടു കൂടി കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നവൻ, മറ്റവൻ്റെ മുകളിൽ മറ്റുള്ളവനെ പുച്ഛിക്കാത്തവൻ, അവനെയാണ് കർത്താവ് കരുണ കാണിക്കുന്നത്. അങ്ങനെ കരുണ കാണിച്ച, കരുണ ലഭിച്ച പാപികളുടെ ജീവിതാവസാനം വരെ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കും. അവർ പറയും, ഞാൻ പാപികളിൽ ഒന്നാമനായിരുന്നു. പൗലോസ് പറയുമ്പോൾ പൗലോസ് പ്രസന്റ് ടെൻസിലല്ല ഇത് പറയുന്നത്, ആ പാപികളിൽ ഞാൻ ഒന്നാമൻ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കർത്താവ് ഈ ഭൂമിയിൽ ഏത് പാപികൾക്ക് വേണ്ടി വന്നോ ആ പാപികൾ ഞാൻ ഒന്നാമൻ, ആ പാപികൾ ഞാൻ ഒന്നാമനായത് കൊണ്ട് ഫോർ ദിസ് റീസൺ ഐ ഫൗണ്ട് മേഴ്സി എന്നാണ് പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞത്, ആർക്കാണ് കരുണ ലഭിക്കുന്നത്? ദൈവം എല്ലാവരത്തും കരുണ കാണിക്കുന്നില്ല, ദൈവം ചിലരത്ത് മാത്രമേ കരുണ കാണിക്കുന്നു. ആരുടെത്താണ് ദൈവം കരുണ കാണിക്കുന്നത്? ആരും സെലക്ട് ചെയ്യാനില്ലാത്ത, കഴിവില്ലാത്ത, പുറംപോക്കിൽ കിടക്കുന്ന, വേസ്റ്റ് ബാസ്കറ്റിൽ കിടക്കുന്നവരുടെത്താണ് ദൈവം കരുണ കാണിക്കുന്നത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിലേക്ക് പൗലോസ് വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് നോക്കുവിൻ, ജ്ഞാനികളേറെയില്ല, ബുദ്ധിമാന്മാരേറെയില്ല, ദൈവം ഭോഷന്മാരെയും ഈ ലോകത്തിൽ ചപ്പും ചവറും പോലുള്ളവരെ ദൈവത്തിന്റെ കരുണ കാണിച്ച് ദൈവത്തിന്റെ ദീർഘക്ഷമയുടെ ദൃഷ്ടാന്തമായിട്ട് ദൈവം കാണിച്ച്. അതിനോട് പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു നിത്യജീവനായി തന്നിൽ വിശ്വസിക്കാനുള്ളവർക്ക് ദൃഷ്ടാന്തത്തിനായി സകല ദീർഘക്ഷമയും ഒന്നാമനായി എന്നിൽ കാണിക്കേണ്ടത് എനിക്ക് കരുണ ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞത് ഈ കാര്യം നമ്മൾ ഒരിക്കലും മറന്നുപോകരുത്. ഇത് വലിയൊരു പ്രാധാന്യമുള്ള ആറ്റിറ്റ്യൂഡാണ്. രക്ഷിക്കപ്പെട്ടതിന് ശേഷവും നമുക്കിത് മറന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ മറ്റുള്ളവരെ ഡിസ്പൈസ് ചെയ്യുന്ന പരീശ മനോഭാവത്തിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്.
നമ്മൾ സ്വയം ചിന്തിക്കുകയൊക്കെ വേണ്ടതാണ്. ഈ കാര്യം നമ്മൾ മറന്നു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ട് ദൈവം ചിലപ്പോൾ നമ്മളെ ചില പാപങ്ങളിലേക്ക് വീഴാനായിട്ട് അനുവദിക്കും. ദൈവത്തിന്റെ ഇഷ്ടമല്ലത് ഒരുവൻ പാപത്തിൽ വീഴുന്നത് ദൈവത്തിന് സന്തോഷമുള്ള കാര്യവും ദൈവത്തിന്റെ സന്തോഷം തരുന്ന ദൈവത്തിന് സന്തോഷമുള്ള കാര്യവും ദൈവത്തിന് താല്പര്യമുള്ള കാര്യവുമല്ല. എന്നാൽ പാപം ചെയ്യുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ പുറമേ ചില പരീക്ഷ വേഷഭക്തിയും പുറമേ ചില സ്റ്റാൻഡേർഡുകളൊക്കെ സെറ്റ് ചെയ്ത് അവരുടെ മോറൽ സ്റ്റാൻഡേർഡിൽ വിശുദ്ധരായി ജീവിക്കുന്നു എന്നുള്ള ചിന്തയിൽ മറ്റുള്ളവരെ ഡിസ്പൈസ് ചെയ്തുകൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് പാപത്തിൽ വീണിട്ട് മാനസാന്തരപ്പെട്ട് താഴ്മയും നടക്കുന്നത്. ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, എന്നാൽ അതാണ് സത്യം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപം പ്രൈഡ് തന്നെയാണ്, ആ പരീശന്റെ പാപമാണ്. പരീശൻ അവിടെ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റിൽ ഒന്നും പരീശൻ പാപം ചെയ്ത പാപത്തെ പറ്റി പറയുന്നില്ല, ചെയ്യാത്ത പാപത്തെ പറ്റിയും ചെയ്യുന്ന നന്മയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റാണെന്ന് ദൈവം പറയുന്നുമില്ല. എന്നാൽ അവന്റെ പുറകിലുള്ള ഏറ്റവും വലിയ പാപം എന്നുള്ളത് അത് പിശാചിന്റെ പാപമായിട്ടുള്ള ഐ എന്നുള്ള സിന്നിന്റെ നടുക്കത്തെ കാര്യം തന്നെയാണ്. അത് ഒരുത്തിന് മനസ്സിലാകാതെ അവൻ പുറമേ വിശുദ്ധനായിട്ട് നടന്നേക്കാം, മറ്റുള്ളവനെയൊക്കെ ജഡ്ജ് ചെയ്തുകൊണ്ട് നടന്നേക്കാം, ദൈവം അവരെ ചില പാപങ്ങളിൽ വീഴ്ത്തിയിട്ടായിരിക്കാം ഇവരുടെ താഴ്മ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കും. ഓക്കെ, ഞാൻ അന്നേരം പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എല്ലാവരിടത്തും കരുണ കാണിക്കുന്നില്ല, ദൈവം എല്ലാവരിടത്തും നീതി കാണിക്കുന്നു, ദൈവം നീതിമാനാണ്, എന്നാൽ ദൈവം ചിലരിടത്ത് മാത്രമേ കരുണ കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ കരുണ, ഞാൻ പറഞ്ഞു ഈ കരുണ നമ്മൾക്ക് ലഭിച്ചതാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത് പൗലോസിന്റെ ജീവിതാവസാന കാലം വരെ പൗലോസ് നിന്നതിന്റെ കാര്യം പൗലോസിന് അറിയാമായിരുന്നു. ഐ വാസ് എ സിന്നർ ഹു റിസീവ്ഡ് മേഴ്സി. ഒരു കരുണ ലഭിച്ച പാപിയായ മനുഷ്യനാണ് ഞാൻ, ഇപ്പോൾ വിശുദ്ധനാണ് എന്നാൽ കരുണ ലഭിച്ചവനാണെന്നുള്ള ആ ഓർമ്മയുള്ളത് കൊണ്ടാണ് അവൻ അവസാന കാലം വരെ പൗലോസ് നിൽക്കാനായിട്ട്. എന്നാൽ ഇത് മറന്നു പോയാലുള്ളൊരു പ്രശ്നമുണ്ട്. മറന്നു പോയാൽ എന്താണ് പ്രശ്നം? മറന്നുപോയാൽ വലിയ പ്രശ്നമാണ്. നമ്മൾ ഒരു ഞാൻ ആദ്യം ചോദിച്ചു, നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ വന്നെങ്കിൽ നിങ്ങൾ നീതീകരിക്കപ്പെട്ടവരാണ്. അങ്ങനെ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നീതീകരിക്കപ്പെട്ടിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ മോറൽ സ്റ്റാൻഡേർഡിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വിശുദ്ധ കീപ്പ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ ഒരിക്കലിങ്ങനെ നിങ്ങൾ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ട് നിങ്ങൾ പാപിയാണ് എന്നുള്ള ബോധ്യത്തിൽ തന്നെ കർത്താവിനടുത്ത് വന്ന് നിങ്ങൾ നീതീകരിക്കപ്പെട്ടവരാണെങ്കിലും കാലക്രമേണ നിങ്ങൾ പരീശനായി തീർന്ന് ദൈവത്തിന്റെ ഈ കരുണ മറന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതും കർത്താവ് വാൻ ചെയ്യുന്നുണ്ട്. ഒരു അടുത്ത പാരബിളിൽ കൂടിയാണ് കർത്താവ് ഇതിനെ വാൻ ചെയ്തത്, മറന്നു പോകുന്നവരുടെ പ്രശ്നം. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 18-ാമത്തെ അധ്യായത്തിൽ കർത്താവ് വീണ്ടും സ്വർഗരാജ്യവുമായിട്ട് ബന്ധപ്പെട്ട സ്വർഗരാജ്യത്തിലെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഉപമകളാണ്, ഉപമയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു പല ഉപമകളിൽ കൂടിയാണ് കർത്താവ് ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ട് ഇതിനെ കാണാം. ഇവിടെ പറയാണ് സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്ക് തീർക്കുവാൻ ഭാവിക്കുന്ന ഒരു രാജാവിന്റെ ഒരു സദൃശ്യം. അന്നേരം വീണ്ടും ഇവിടെ ഒരു കണക്ക് തീർക്കുക, കണക്കുകൾ സെറ്റിൽ ചെയ്യുക. ആദ്യത്തെ ഉപമയിൽ നീതിയായിട്ടുള്ള കണക്ക് കൊടുത്തു തീർത്ത രാജാവാണെങ്കിൽ ഇവിടെ ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു യജമാനാണെങ്കിൽ ഇവിടെ ആ ഇവിടെ ഒരു രാജാവ് തനിക്ക് കിട്ടാനുള്ള പണത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ 10,000 താലന്റ് കടപ്പെട്ട ഒരുത്തനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന് വീട്ടുവാൻ വകയില്ലായിഞ്ഞപ്പോൾ തന്റെ യജമാനൻ അവനെയും ഭാര്യ, അന്നേരം അവൻ പറഞ്ഞു എനിക്ക് വീട്ടുവാനായിട്ട് വകയില്ല, എനിക്കൊരു നിവൃത്തിയില്ല, എനിക്ക് തിരിച്ചു തരാനായിട്ട് എൻ്റെ കൈ പൈസയില്ല. അന്നേരം രാജാവ് പറഞ്ഞു കുഴപ്പമില്ല, നിനക്ക് ഞാൻ ഓഫർ തരാം. എന്താണ് ഓഫർ? അപ്പൊ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാര്യയെയും മക്കളെയും അവനുള്ളതെല്ലാം വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്നിട്ട് എന്റെ തന്നാൽ മതി. അന്നേരം ഇവൻ ദാസൻ വീണ് നമസ്കരിച്ചു, fell to the ground and prostrated himself before him. വീണ് കവണ്ണു വീണ് നമസ്കരിച്ചു പറയാണ്, യജമാനെ എന്നോട് ക്ഷമ തോന്നേണമേ, ഞാൻ സകലവും തന്നു തീർക്കാന്ന് പറഞ്ഞു. ഇവൻ പറയാണ് ഹാവ് മേഴ്സി ഓൺ മീ, എന്റെ അടുത്ത് കരുണ തോന്നണമേ എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ഈ പരീക്ഷൻ പറഞ്ഞതുപോലെ അല്ല, സോറി, ഈ ചുങ്കക്കാരൻ പറഞ്ഞതുപോലെ തന്നെ പറയാണ് യജമാനെ എന്റെ അടുത്ത് കരുണ തോന്നണമേ. ഈ ചുങ്കക്കാരനെ ദൈവം ചെയ്തതുപോലെ തന്നെ ഇവിടെയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കരുണ തോന്നി അവന് കൊടുത്തു തീർക്കാമെന്നാണ് പറഞ്ഞത്. ഇവൻ സമയമാണ് ചോദിച്ചത്, ഞാൻ യജമാനെ എനിക്ക് ക്ഷമ തോന്നണം, ഞാൻ താസകോലും തന്നു തീർക്കാം, എനിക്ക് ടൈം വേണമെന്നാണ് പറഞ്ഞത്. എന്നാൽ യജമാനൻ ചെയ്തത് അതിന്റെ അപ്പുറത്തെ കാര്യമാണ്. ഈ ടൈം മാത്രമല്ല, മനസ്സരിഞ്ഞു, മേഴ്സി തോന്നി, അവന് കടം ഇളച്ചു കൊടുത്തു. അവിടെ പറഞ്ഞു നിന്റെ കടം ക്ഷമിച്ചു, നീ ഗോ പൊക്കോളം പറഞ്ഞു. അവനാ ഇറങ്ങി വരുന്ന വരവാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ വരുന്ന വഴിക്ക് പോകുമ്പോൾ 10,000 കൊടുത്ത് അത് ഇളച്ചു കിട്ടി, 10,000 കൊടുക്കാനുള്ളവൻ അത് ഇളച്ചു കിട്ടിയവൻ
നൂറ് വെള്ളിക്കാശ് കണ്ട ഒരു കൂട്ടുദാസനെ കണ്ടപ്പോൾ അവരെ തൊണ്ടയ്ക്ക് പിടിച്ചു, കഴുത്തിന് പിടിച്ച് മണി, ഗിവ് മീ മൈ മണി, പേ ബാക്ക് വാട്ട് യു ഓട്ട് മീ എന്ന് പറഞ്ഞു. താണ എന്റെ പൈസ താണെന്ന് പറഞ്ഞ് കഴുത്തിന് കുത്തി പിടിച്ചു. കഴുത്തിന് കുത്തി പിടിച്ച കഴുത്ത് മുറുകി ഇവൻ, ആ കഴുത്ത് മുറുകി കിടന്നുകൊണ്ട് ഇവൻ പറയാണ്ട് കൂട്ടുദാസൻ ഇവൻ പറയാണ് വീണ്ടും ഇതേ വാക്ക്, സെയിം വാക്ക് പറയുകയാണ്, എന്നോട് ക്ഷമ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, ഞാനും തന്നു തീർക്കാന്ന് പറയാം. എന്നാൽ അവൻ മനസ്സില്ലാതെ ഉടൻ ചെന്ന് കടവ് വീട്ടുകൊണ്ട് അവനെ തടവിലാക്കി. ഇത് സംഭവിച്ചത് അവന്റെ കൂട്ടുദാസന്മാർ കണ്ടിട്ട് വളരെ ദുഃഖിച്ച് ചെന്ന് സംഭവിച്ചതൊക്കെയും യജമാനെ ബോധിപ്പിച്ചു. യജമാൻ അവനെ വിളിച്ചു, ദുഷ്ടദാസനെ നീ എന്നോട് അപേക്ഷിക്കാൻ ഞാൻ കടമൊക്കെയും നിനക്ക് ഇളച്ചു തന്നു. അടുത്ത വാക്യം ശ്രദ്ധിക്കുക, എനിക്ക് നിന്നോട് കരുണ തോന്നിയത് പോലെ നിനക്കും കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ഈ കരുണ എന്ന് പറയുന്നത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അത് പാസ് ഓൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത് ഷോർട്ട് സർക്യൂട്ട് ആകുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രശ്നമായിരിക്കും. കരുണ റിസീവ് ചെയ്ത വ്യക്തികൾ കരുണ പാസ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ വിചിത്രമാണ്. എന്നിട്ട് വേണം നിനക്ക് കരുണ തോന്നേണ്ടതല്ലോ. യജമാനൻ കോപിച്ചു, അവൻ കടമൊക്കെയും കൊടുത്തു തീർക്കോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിലേൽപ്പിച്ചു. എന്നിട്ട് പറയാണ്, നിങ്ങൾ ഓരോരുത്തൻ തന്റെ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ ഞാൻ സ്വർഗസ്ഥനായ എന്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോട് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരുണ ദൈവം തിരിച്ചെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പലരും പ്രസംഗിക്കുന്ന കാര്യമല്ല, പലരും ഇതിന്റെ അപ്പുറം ഈ കാര്യം പറയത്തില്ല, വളരെ ചുരുക്കം പേരെ ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ദൈവത്തിന് തന്റെ കരുണ തിരിച്ചെടുക്കാനായിട്ട് കഴിയും, ഇറ്റ്സ് ഇറവോക്കബിൾ, ദൈവം ഇറ്റ്സ് ഇറവോക്കബിൾ, തിരിച്ചെടുക്കാൻ കഴിയുന്നതാണ്, ക്യാൻസൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് കരുണ. എനിക്ക് ലഭിച്ച കാരണം ദൈവത്തെ ക്യാൻസൽ ചെയ്യാൻ കഴിയുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കണ്ടീഷൻ എന്താണ്? എന്റെ അടുത്ത് തെറ്റ് ചെയ്തിട്ട് എന്റെ അടുത്ത് അവൻ കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ അവ എന്ത് തെറ്റാണെന്നുള്ള അവിടെ പറയുന്നില്ല, എത്ര വലിയ തെറ്റാണെന്നുള്ള അവിടെ പറയുന്നില്ല. കാരണം എത്ര വലിയ തെറ്റാണെങ്കിലും ഞാൻ യജമാനന് ചേട്ടടുത്ത് ചെയ്ത തെറ്റിന്റെ അതിൽ വളരെ ചെറിയ തെറ്റാണ്. ഏത് തെറ്റാണെങ്കിലും എത്ര വലിയ പാപമാണെങ്കിലും ഒരു മനുഷ്യൻ നമ്മളുടെ അടുത്ത് ചെയ്യുന്ന തെറ്റ് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് ചെയ്ത തെറ്റിന്റെ മൈ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. ഞാൻ കർത്താവിനടുത്ത് കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചപ്പോഴാണ് അവിടെ പറയുന്നുണ്ട്, യജമാനന്റെ അടുത്ത് എന്റെ കടം ക്ഷമിക്കണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ ദൈവം എനിക്ക് ക്ഷമിച്ചു തന്നെങ്കിൽ എൻ്റെ അടുത്ത് എത്ര വലിയൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിയും ആ വ്യക്തി മാനസാന്തരപ്പെട്ട് ആ വ്യക്തി ക്ഷമ ചോദിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവൻ്റെ അടുത്ത് ക്ഷമിച്ചു കൊടുക്കാനായിട്ട് ദൈവം പറയുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ദൈവം എൻ്റെ കരുണ തിരിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. വളരെ ക്ലിയർ ആണ്. ഇതിന് അതിൽ കൂടുതൽ വലിയ തിയോളജിക്കൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. അവിടെ പറഞ്ഞിരിക്കുകയാണ്, മൈ ഹെവൻലി ഫാദർ വിൽ ഓൾസോ ഡു ദ സെയിം ടു യു ഇഫ് ഈച്ച് ഓഫ് യു ഡസ് നോട്ട് forgive his brother from your heart. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. ഞാൻ പറഞ്ഞത് ഞാൻ റോമാലേഖനത്തിലേക്ക് പോയില്ല, റോമാലേഖനത്തിലേക്ക് പോകുന്നതിന് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം നീതിമാനാണ്, ദൈവം എല്ലാവരുടെയും നീതി ചെയ്യുന്നു, ദൈവം ഒരാളെ അടുത്ത് പോലും അനീതി ചെയ്യുന്നില്ല. ദൈവം അനീതി ചെയ്യുന്നു എന്ന് പറയുന്ന നമ്മുടെ അക്യൂസേഷൻ എല്ലാം ദൈവം നമ്മളെ സൈലൻസ് ചെയ്യുന്ന ദൈവം ഒരിക്കലും. നമ്മുടെ എല്ലാ പിറുപിറുപ്പും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ ദൈവം അനീതിയുള്ളവനാണ് എന്നുള്ളതാണ് ഇൻഡയറക്റ്റ്ലി നമ്മൾ പറയുന്നത്. അതിന് നമ്മൾ പറയുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വ്യക്തിയെടുത്ത് കമ്പയർ ചെയ്തിട്ടായിരിക്കും പറയുന്നത്. അവന് ലഭിച്ചതുപോലെ എനിക്ക് ലഭിക്കാഞ്ഞത് കൊണ്ട് ദൈവം അനീതിയുള്ളവനാണ് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കമ്പാരിസണിലാണ് ഇതെല്ലാം വരുന്നത്. ഇവിടെ എല്ലാം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കമ്പാരിസൺ വരുന്നു. ദൈവം പറയുന്നത് നിനക്ക് ഡിസേർവ് ചെയ്ത് ഞാൻ തന്നു, നിനക്ക് വാങ്ങിച്ചുകൊണ്ട് നീ പൊക്കൊള്ളുക, മറ്റവന്റെ കാര്യത്തിലേക്ക് നീ തലയിടണ്ട, അവന്റെ അടുത്ത് കരുണ കാണിക്കാൻ എനിക്ക് മനസ്സുണ്ട്, അത് എന്റെ തീരുമാനമാണ്, നിനക്കത് ചോദ്യം ചെയ്യാനായിട്ട് അധികാരമില്ല. വേറൊരുത്തന് ദൈവം എന്ത് ചെയ്തു എന്നുള്ളത് തലയിടാനായിട്ട് നിനക്ക് അധികാരമില്ല, നിനക്ക് വാങ്ങിച്ചത് വാങ്ങിക്കൊണ്ട് പൊക്കൊള്ളുക എന്നാണ് പറഞ്ഞത്. എന്നാൽ ദൈവം കരുണ കാണിക്കുന്നത് വെറുതെ അല്ല. ദൈവം ചിലരെ ചുമ്മാതെ തനിക്ക് തോന്നിയിടത്ത് കരുണ കാണിക്കുന്നതല്ല. ദൈവം കരുണ കാണിക്കുന്നതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. ആ ദൈവം കരുണ കാണിക്കുന്നത് നീതിയെ കവിഞ്ഞുള്ള കരുണ കാണിക്കുന്നത് ദൈവത്തിൻ്റെ അടുത്ത് കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നവരുടെ അടുത്താണ്. പാപിയാണെന്നുള്ള ബോധ്യത്തിൽ, കരുണ എനിക്ക് ആവശ്യമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മറ്റുള്ളവനെ ഡിസ്പേസ് ചെയ്യാതെ എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ദൈവത്തിൻ്റെ അടുത്ത് ചെയ്യുന്നവരുടെ അടുത്താണ് ഞാൻ ദൈവം കരുണ കാണിക്കുന്നത്. ആ കരുണ ലഭിച്ചവൻ ഒരിക്കലും പാപത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുത്തനെ ഡിസ്പേസ് ചെയ്യാനായിട്ട് പോവുകയില്ല. അവനേക്കാൾ ബെറ്ററാണ് ഞാൻ, അതുകൊണ്ട് ദൈവമേ നിന്നെ സ്തുതിക്കുന്നു എന്ന് പറയാനായിട്ട് പോവുകയില്ല. അവനെപ്പോഴും പറയുന്നത് ഇത് ദൈവത്തിന്റെ കരുണയാണ്,
പാപികൾ പ്രധാനിയായ ഞാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തു, ദൈവം എനിക്ക് കൃപ തന്നു, ദൈവം എന്നെ ദൈവമകനാക്കി തീർത്തു എന്നേ പറയാനായിട്ട് അവർ കഴിയപ്പെടും. അവരൊരിക്കലും ഡിസ്പേസ് ചെയ്തിട്ടുണ്ട് മനുഷ്യൻ വേറൊരു. അടുത്തതായിട്ട് കരുണ ലഭിച്ചവൻ കരുണ കാണിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് യേശു ക്രിസ്തു ഗിരിപ്രഭാഷണം പറഞ്ഞത് കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും, അതൊരു പാസ് ഓൺ ചെയ്യുന്നതാണ്. അതെപ്പോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു, എപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്യുന്നു, ദൈവത്തിന് നമ്മുടെ കരുണ വിഡ്രോ ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. ദൈവത്തിന് അത് ചെയ്യാനായിട്ട് കഴിയുകയും ചെയ്യും, ദൈവം അത് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്താണ് കരുണയും എന്താണ് ദൈവനീതിയും തമ്മിലുള്ള വ്യത്യാസം? ദൈവം നീതിമാനാണ് എന്നുള്ള ഒരു അടിസ്ഥാന ബോധ്യത്തിലില്ലാതെ, ബോധ്യത്തിൽ നല്ലാതെ ക്രിസ്ത്യ ജീവിതം നമുക്ക് സാധ്യമാവില്ല. ക്രിസ്ത്യ ജീവിതം വളരെ ബുദ്ധിമുട്ടായിത്തീരും. ദൈവം നീതിമാനല്ല, ദൈവം പാർഷ്യലാണ് എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ക്രിസ്ത്യ ജീവിതം ഏറ്റവും മിസറബിൾ ആക്കി തീർക്കും. അനേകരുടെ ജീവിതത്തിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട്, പലരുടെയും ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ നീതി മാത്രം ദൈവം ചെയ്താൽ പോരാ, ദൈവം കരുണ കാണിച്ചെങ്കിൽ വെക്കും, കരുണ കാണിച്ചെങ്കിൽ നമ്മൾ രക്ഷ കൊടുക്കും. ദൈവം നമ്മുടെ അടുത്ത് കാണിച്ചത് കരുണയാണ്, നീതിയല്ല. നീതിയെ കവിയുന്ന കരുണ ദൈവം നമ്മുടെ അടുത്ത് കാണിച്ചു. നീതി മാത്രം കാണിച്ചിരുന്നെങ്കിൽ നമ്മൾ നരകത്തിലേ പോയിട്ടുള്ളത്. എന്നാൽ ദൈവം നീതിയെ കവിയുന്ന കരുണ നമ്മുടെ അടുത്ത് കാണിച്ചു. നീതിയും ദൈവ നീതിയെ കഴിയുന്ന കരുണയും കാണിച്ചതുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടു. നമ്മൾ ആ കരുണ പാസ് ഓൺ ചെയ്യേണ്ടവരാണ്. മറ്റുള്ളവരെ ഡിസ്പൈസ് ചെയ്യുന്ന പരീശന്മാരായി തീരരുത്. പരീശനായി തീരുന്നതാണ് ഏറ്റവും വലിയ പാപം. നമ്മൾ എക്സ്റ്റേണലി ഒരു പാപവും ചെയ്യാതെ, ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, എക്സ്റ്റേണലി ഒരു പാപവും ചെയ്യാതെ മറ്റുള്ളവരെ വിധിക്കുന്ന ജഡി, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന പരീശനാകുന്നതിലും ദൈവത്തിന് താല്പര്യം. നമ്മൾ ചിലപ്പോൾ പാപത്തിൽ വീണിട്ട് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് അടുത്ത ദിവസം മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചാൽ പെട്ടെന്ന് ആൻസർ ചെയ്യാം.